നമസ്കാരം. ഇസ്രയേലിൽ ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ സൗമ്യയോട് കേരള സർക്കാർ കാട്ടിയ അവഗണനയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇസ്രയേലിലെ പ്രസിഡന്റ് പോലും സൗമ്യയുടെ വീട്ടുകാരെ ഫോണിൽ ബന്ധപ്പെട്ട് ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്തിയപ്പോൾ കേരളത്തിലെ ഭരണാധികാരികൾ സംഭവം കണ്ടില്ലെന്ന് നടിക്കുന്നത് പ്രവാസി മലയാളികളെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ മലയാളികൾ ഇതുമായി ബന്ധപ്പെട്ട് തത്വമയി ന്യൂസിനോട് തങ്ങളുടെ ദുഃഖവും പ്രതിഷേധവും പങ്കുവയ്ക്കാൻ എത്തുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്. നമസ്തേ, എൻ്റെ പേര് ജൻസി ബിനോയ്. ഞാൻ ഇസ്രായേലിലെ ടെല്ലവീവിൽ നിന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിൽ ഹമാസിൻ്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഇടുക്കി സ്വദേശിയായ സൗമ്യ സന്തോഷ് കൊല്ലപ്പെടുന്നത്. വളരെ ആദരവോടുകൂടി പെട്ടെന്ന് തന്നെ ഇസ്രായേൽ ഗവൺമെൻറ് ആ മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്തത്? കേരളം ഭരിക്കുന്ന LDF സർക്കാർ അവരുടെ നട്ടല് ഹമാസിൻ്റെ ഭരണത്തിന് കീഴിൽ പണയം വെച്ചതുകൊണ്ട് ആ മൃതദേഹത്തോട് അനാദരവാണ് കാണിച്ചത്. ഇസ്രായേൽ ഗവൺമെൻറ് പക്ഷേ ആ മൃതദേഹത്തോട് ആദരവ് കാണിച്ചത് അവിടെ ആ കുടുംബത്തിൽ ആ നാട്ടിൻ പുറത്തുള്ള ആ കുടുംബത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ടാണ്. ഇസ്രായേൽ പ്രസിഡന്റ് റോവിൻ റഫ്ലിൻ ആ കുടുംബത്തെ വിളിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. സൗമ്യയുടെ ഭർത്താവ് സന്തോഷ് ഇസ്രായേൽ സന്ദർശിക്കണമെന്നും തൻ്റെ ഭാര്യ മരിച്ച സ്ഥലം കാണണമെന്നും ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനുള്ള അവസരമുണ്ടാക്കാമെന്ന് വാഗ്ദാനം നൽകി. ജുനേദിന് എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടപ്പോൾ 10 ലക്ഷം കൊടുത്ത നമ്മുടെ മുഖ്യമന്ത്രി സൗമ്യയുടെ കുടുംബത്തിന് എന്താണ് നൽകിയത്? ആ പിഞ്ചു കുഞ്ഞിനോട് നമ്മുടെ സർക്കാർ എന്ത് നീതിയാണ് പുലർത്തുന്നത്? നാളെ ഞാനും മരിക്കപ്പെട്ടേക്കാം, അപ്പോഴീ ഗവൺമെൻറ് എന്താണ് ചെയ്യുക? ഇവിടെയുള്ള 5000-ൽ അധികം വരുന്ന മലയാളികളുണ്ട്, 10000-ൽ അധികം വരുന്ന ഇന്ത്യക്കാരുണ്ട്. ഇവരോടൊക്കെ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? അല്ലെങ്കിൽ ആ മരിച്ച ആ പെൺകുട്ടിയോട് നീതി പുലർത്തുന്ന ഒരു സമൂഹം ഈ ലോകത്തുണ്ടോ? ഇസ്രായേലിലെ ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സൗമ്യയ്ക്കും സൗമ്യയുടെ കുടുംബത്തോടും കേരള സർക്കാർ കാണിക്കുന്ന അനാദരവ്, ഒരു അനുശോചനം പോലും അറിയിക്കാത്ത തരത്തിലുള്ള അനാദരവ്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എന്ന വ്യക്തി എന്ന നിലയിൽ അതിനോട് ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു. എൻ്റെ പേര് പ്രതീക്ഷ, ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നു. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇസ്രായേലിൽ ഒരു മലയാളി പെൺകുട്ടി കൊല്ലപ്പെട്ടു, സൗമ്യ. ആ സൗമ്യയോടും കുടുംബത്തോടും കേരള ഗവൺമെൻറ് കാണിച്ച അനീതിക്കും അവഗണനയ്ക്കും എതിരെ എൻ്റെ ശക്തമായ പ്രതിഷേധവും അമർഷവും രേഖപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണെന്നാൽ ആ കുട്ടി ഇവിടെ വർക്ക് ചെയ്തു, ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും അവർ ചെയ്തു കൊടുത്തു. അംബാസഡർ അവരുടെ വീട് സന്ദർശിച്ചു, പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് സംസാരിച്ചു. എന്നിട്ടും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുശോചനമോ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരു പ്രതിനിധി കൂട്ടാക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഗവൺമെൻറ്റിനോട് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്ന ഈ സന്ദർഭത്തിൽ ഭരണാധികാരികളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഈ പ്രതികരണങ്ങൾ കണ്ണു തുറന്ന് കാണുക. ആയിരക്കണക്കിന് മലയാളി സഹോദരങ്ങളാണ് ഇസ്രായേലിൽ ഇപ്പോഴും കഴിയുന്നത്. അല്പം കരുണ അവരോടും കാട്ടുക. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.